എല്ലാവർക്കും എൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിൽ സ്വാഗതം. അപ്പോൾ സാധാരണ ചെയ്യുന്ന ടെക് വീഡിയോയിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോ ആണിത്. അതുപോലെ തന്നെ നിങ്ങൾക്കൊക്കെ വളരെ ഉപകാരപ്പെടാൻ സാധ്യതയുള്ള ഒരു വീഡിയോ കൂടിയാണിത്. അതുകൊണ്ട് തന്നെ പരമാവധി ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതിൽ പറയാൻ കൊണ്ട് പോകുന്നത് ഒരു നിങ്ങൾ തമ്പനയിലൊക്കെ കണ്ടതുപോലെ ഒരു റാപ്പിഡ് ആൻറ്റിജൻ ടെസ്റ്റ് കിറ്റിനെ പറ്റിയിട്ടുള്ള ഒരു സംഭവമാണ് ഇതിൽ നമ്മൾ പറയാൻ കൊണ്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു കൊറോണ സിറ്റുവേഷനിൽ നിങ്ങൾക്കൊക്കെ ഇപ്പം കോവിഡ് ടെസ്റ്റ് ചെയ്യേണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പം ഒരു പാത്തോളജി ലാബ് അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലൊക്കെ പോയിട്ട് അങ്ങനെ ഒരു ഒരു തേർഡ് പാർട്ടി അല്ലെങ്കിൽ വേറൊരാളെ സഹായത്തോടുകൂടി നിങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റൂ. അപ്പോൾ അങ്ങനെ വീണ്ടും ക്രൗഡായ സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നത് കൊണ്ട് നിങ്ങൾക്ക് വീണ്ടും ഒരു റിസ്ക്, വീണ്ടും നമുക്കിത് ഇങ്ങനെ ഒരു വൈറസ് വരാനുള്ള ചാൻസ്, ആ ഒരു റിസ്ക് ഫാക്ടർ ഉണ്ട്. അപ്പോൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട് നിങ്ങൾക്ക് തന്നെ സ്വയം വീട്ടിലിരുന്നു കൊണ്ട് തന്നെ കൊറോണ ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു പരിപാടിയാണിത്. പിന്നെ അതുപോലെ ഇപ്പം ഈ വാക്സിനേഷൻ്റെ സമയത്തൊക്കെ, അതായത് നമ്മളിപ്പം കൊറോണ വന്നു കഴിഞ്ഞാലും ഇപ്പം കൊറോണ പേഷ്യൻ്റ് ആയ ആൾക്കാരും ഈ വാക്സിനേഷൻ എടുക്കാൻ പാടില്ല എന്ന് അങ്ങനെ ഒരു ഇത് പറയുന്നുണ്ട്. അപ്പം നമ്മൾ പലരും അറിയാണ്ട്, അതായത് കൊറോണ പോസിറ്റീവായിട്ട് കൂടെ അറിയാണ്ട് പിന്നെ വാക്സിൻ എടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളിപ്പം വാക്സിൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് കൊറോണ ഇല്ല, ഇപ്പം ഞാൻ നെഗറ്റീവ് ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങൾക്ക് വാക്സിൻ എടുക്കാനും സഹായിക്കും. കാരണം ഇങ്ങനൊരു ഒരു പേഷ്യൻ്റ് ആയിരിക്കുന്ന സമയത്ത് നിങ്ങൾ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ വീണ്ടും അത് കുറച്ചുകൂടെ റിസ്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയും ആ ഒരു ഇതും കൺഫർമേഷനും നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ അതിനൊക്കെ പറ്റിയ ഒരു സംഭവമാണ് ഈ ഒരു മൈലാബ് പുറത്തിറക്കിയ കോവിഷെൽഫ് എന്ന് പറഞ്ഞ ഈ ഒരു റാപ്പിഡ് ആൻറ്റിജൻ ടെസ്റ്റ് കിറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ചുകൊണ്ട് വളരെ ഈസി ആയിട്ട് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിൻ്റെ മറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതുപോലെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഒന്ന് രണ്ട് ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ ഇതിൽ പറയാനുണ്ട്. അപ്പോൾ ഞാനിത് വാങ്ങിയത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. അപ്പോൾ നിങ്ങൾക്കും ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം, നിങ്ങൾക്ക് ആ ഒരു ലിങ്ക് വഴി നിങ്ങൾക്ക് വാങ്ങിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അത്യാവശ്യം നല്ല റേറ്റിംഗ് ഒക്കെ ഉള്ള സാധനമാണിത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 250 രൂപയാണ്. അതുപോലെ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി 2 ആണ്, അതായത് പെയറായിട്ട് വാങ്ങണം. അതായത് 500 രൂപയെങ്കിലും മിനിമം സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, പിന്നെ കുറച്ച് റെഗുലേറ്ററി നോട്ട്സ് ഒക്കെ ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇതിൻ്റെ എക്സ്പയറി എന്ന് പറഞ്ഞാൽ 2023 മെയ് വരെ ഇതിൻ്റെ വാലിഡിറ്റി ഉണ്ട്, അതായത് 2 വർഷം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം, നോ റിട്ടേൺസ് ആപ്ലിക്കബിൾ എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് മറ്റ് പ്രൊഡക്റ്റുകളെ പോലെ ഇത് റിട്ടേൺ ചെയ്യാൻ വേണ്ടി പറ്റുന്നതല്ല. അപ്പോൾ നിങ്ങൾക്കത് ആവശ്യമെങ്കിൽ മാത്രം നിങ്ങൾ വാങ്ങിക്കുക. പിന്നെ ഇതിൻ്റെ കുറച്ച് റെഗുലേഷൻസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ വായിച്ച് മനസ്സിലാക്കുക. പിന്നെ ഇതൊരു നല്ല ജെന്വിൻ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്, ICMR അപ്രൂവലുള്ള ഒരു കിറ്റാണിത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾ വാങ്ങി യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ഈ ഒരു ആപ്ലിക്കേഷൻ, മൈലാബ് ആപ്ലിക്കേഷനൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ഇൻഫർമേഷൻ ആക്സസ് ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങളത് ആലോചിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന ഇൻഫർമേഷൻ എന്ന് വെച്ചാൽ ആക്ച്വലായിട്ടുള്ള പിന്നെ ഡീറ്റെയിൽസ് ആയിരിക്കണം, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ ആധാർ കാർഡ് നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ അത് ഞാൻ ലോഗിൻ ചെയ്യുമ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെയുള്ള ഡീറ്റെയിൽസൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ശ്രദ്ധിക്കുക. അതുപോലെ മറ്റൊരു കാര്യം, നിങ്ങൾക്കിപ്പോൾ ഇൻ കേസ് കൊറോണ പോസിറ്റീവ് ആണെങ്കിൽ ശരി, ഇത് ആരോടും പറയേണ്ട, ആരും അറിയാൻ പോകുന്നില്ല വെച്ചിട്ട് അങ്ങനെ ഒളിച്ച് വെക്കാൻ പറ്റില്ല. സാധാരണ നിങ്ങൾക്കറിയാം കേസുകളൊക്കെ പലയിടത്തും കൂടിപ്പോകാനുള്ള കാരണം അതാണ്. അറിഞ്ഞവർ പോലും ഹൈഡ് ചെയ്ത് വെച്ചുകൊണ്ടുള്ള പ്രശ്നം നിങ്ങൾ ഒരുപാട് കണ്ടതാണ്. അപ്പോൾ ഇതൊക്കെ ഷെയർഡ് ആയിരിക്കും, കാരണം ICMR ഇതിൻ്റെ റിപ്പോർട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക്, അതായത് ഹെൽത്ത് വർക്കേഴ്സൊക്കെ നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്യണം, നിങ്ങൾക്ക് ക്വാറൻറ്റൈനും കാര്യങ്ങളൊക്കെ അവർ സജസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ആ ഇൻഫർമേഷൻ പോസിറ്റീവ് ആണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചിട്ടുള്ള ആ ഒരു പിന്നെ റൂൾസൊക്കെ ഫോളോ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതും ശ്രദ്ധിക്കുക. ഓക്കെ, ഈ ഒരു ടെസ്റ്റ് തുടങ്ങുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നല്ലൊരു ക്ലീൻ ആയിട്ടുള്ള ഒരു സ്ഥലം നിങ്ങൾ ഇതിനുവേണ്ടി ചൂസ് ചെയ്യുക. ഈ ഒരു പാക്കൊക്കെ ഓപ്പൺ ചെയ്ത മുന്നേ തന്നെ ആ ഒരു സ്ഥലങ്ങളൊക്കെ സാനിറ്റൈസ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കൈകളൊക്കെ നല്ല രീതിയിൽ സോപ്പൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ വാഷ് ചെയ്തതിന് ശേഷം, ഡ്രൈ ആക്കിയതിന് ശേഷം, അതായത് നനവുണ്ടാകുമ്പോൾ നല്ല രീതിയിൽ ഡ്രൈ ആയതിനു ശേഷം മാത്രം ഈ ഒരു ടെസ്റ്റൊക്കെ ചെയ്യുക. അപ്പോൾ ഈ ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ എപ്പോഴും ഇതുപോലുള്ള ടെസ്റ്റുകളൊക്കെ കണ്ടക്ട് ചെയ്യണമെന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ഓർമ്മിക്കുക. ഓക്കെ, അപ്പോൾ ഇങ്ങനൊരു പാക്കിങ്ങിലാണ് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് കിട്ടുന്നത്. പിന്നെ അതിൻ്റെ ഒരു സീരിയൽ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ടെസ്റ്റ് പെർഫോം ചെയ്യണമെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം. മൈലാബ് കോവിഷെൽഫ് ആപ്പ് എന്നാണ് ആ ഒരു ആപ്ലിക്കേഷൻ്റെ പേര്. അത് ഗൂഗിൾ പ്ലേ സ്റ്റോറിലും അതുപോലെ ആപ്പിളിൻ്റെ ആപ്പ് സ്റ്റോറിലും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നെ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് ആ കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. പിന്നെ ഇതിൻ്റെ എക്സ്പയറി ഡേറ്റൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു QR കോഡ് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ മാനുഫാക്ചർ ആ ഒരു ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. MRP 250 രൂപ അതും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏതായാലും ഇതൊന്ന് തുറന്നു നോക്കാം. ഇവിടെ ഒരു കട്ട് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് ഇതിങ്ങനെ കീറിയെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഇതിൻ്റെ ഒരു ഇൻസ്ട്രക്ഷൻ മാനുവൽ ആണ്. ഈ ഒരു മാനുവലിലെ എല്ലാ കാര്യങ്ങളും
വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് വായിച്ചു നോക്കാൻ വേണ്ടി പറ്റുന്നതാണ്. വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ എല്ലാ പ്രോസസ്സും ഇതിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, എങ്ങനെയാണ് ഇത് ടെസ്റ്റ് കണ്ടക്ട് ചെയ്യേണ്ടത് ആ കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിലും പറയാൻ വേണ്ടി പോകുന്നത്. പിന്നെ ഇതിൻ്റെ ടെസ്റ്റിങ്ങിന് യൂസ് ചെയ്യുന്ന ആ ഒരു സ്വാബാണിത്. അപ്പോൾ ഇത് ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ആ ഒരു സ്പെസിമെൻ കളക്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഇനി അടുത്തത് ഇതിൻ്റെ ഒരു ടെസ്റ്റ് കാർഡാണ്. ഇത് നമ്മൾ സാധാരണ പ്രഗ്നൻസി ടെസ്റ്റിനൊക്കെ ഉപയോഗിക്കുന്ന അതേപോലുള്ള ഒരു ടെസ്റ്റ് കാർഡാണ്. അതുകൂടാതെ ഒരു പ്രീഫിൽ എക്സ്ട്രാക്ഷൻ ട്യൂബും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ മനസ്സിലാക്കാം. പിന്നെ അതുകൂടാതെ ഒരു ഡിസ്പോസൽ ബാഗും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ടെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ സാധനങ്ങളൊക്കെ ഇതിൽ പാക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഡിസ്പോസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ബാഗ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് കണ്ടക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ മുന്നേ പറഞ്ഞ പോലെ ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അതിൽ നിങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ, നിങ്ങളുടെ ആക്ച്വൽ നെയിം എന്താണ്, നിങ്ങളുടെ ഒഫീഷ്യൽ നെയിം, ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ അതിൽ അടിച്ചു കൊടുക്കേണ്ടതാണ്. ഡേറ്റ് ഓഫ് ബർത്ത് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുക. അതുപോലെ ഇമെയിൽ ഐ ഡി കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കിത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇത് ചെയ്യുമ്പോൾ നിങ്ങളുടെ ആധാർ കാർഡ് നിങ്ങൾ കയ്യിലുണ്ടായിരിക്കണം. കാരണം അതിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യേണ്ടതായിട്ട് വരും. ജസ്റ്റ് ആ ഫോട്ടോ ഒന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് കയ്യിൽ തന്നെ കരുതുന്നത് നല്ലതായിരിക്കും. അതുപോലെ വർക്കിംഗ് ആയിട്ടുള്ള ഒരു മൊബൈൽ നമ്പറും വേണം, അതിലൊരു ഒ ടി പി ഒക്കെ വരുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ ആ ഒരു അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇത് രജിസ്റ്റർ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, നിങ്ങളുടെ ആ ഇൻഫർമേഷനൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് ടെസ്റ്റ് കിറ്റ് നമുക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു ക്യു ആർ കോഡ് നിങ്ങൾക്കിത് കാണാൻ വേണ്ടി പറ്റുന്നതാണ്. ഈ ഒരു ക്യു ആർ കോഡ് നിങ്ങളുടെ ആ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് സ്കാൻ ചെയ്യേണ്ടതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ് ന്യൂ ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ന്യൂ ടെസ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. സെൽഫ് ടെസ്റ്റ് ആണോ നിങ്ങൾക്ക് വേണ്ടിയാണോ ടെസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും വേണ്ടിയാണോ, ആ ഒരു കാര്യം നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്യുക. സെൽഫ് ടെസ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ ഇവിടെയും കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ സിംറ്റമാറ്റിക് ആണോ, ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും മെഡിക്കൽ ഹിസ്റ്ററി ഉണ്ടോ, പിന്നെ നിങ്ങൾ വാക്സിൻ റിസീവ് ചെയ്ത ആളാണോ, അതുപോലുള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്കിവിടെ ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് സിംറ്റംസും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ആ കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്കാൻ ക്യു ആർ കോഡ് ഫോർ യുവർ കാസറ്റ് ഐ ഡി അങ്ങനെ ഒരു ഓപ്ഷൻ കാണാവുന്നതാണ്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ഒരു സംഭവം വരും. അപ്പോൾ അവിടെ നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു ടെസ്റ്റ് കിറ്റിൻ്റെ ആ ഒരു ക്യു ആർ കോഡ് നിങ്ങൾക്കിവിടെ സ്കാൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം സ്കാൻ ആയതിന് ശേഷം ഇവിടെ പ്രൊസീഡ് എന്നുള്ളൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ആ ഒരു ടെസ്റ്റ് നമുക്ക് കണ്ടക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ കൈകളൊക്കെ നല്ല രീതിയിൽ സാനിറ്റൈസ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം പറയുന്നുണ്ട്. അതൊക്കെ ചെയ്തതിന് ശേഷം ഈ ഒരു സംഭവം ഓപ്പൺ ചെയ്ത് പിന്നെ ഇതിൽ ഒരു ലിക്വിഡ് ഉണ്ട്, അത് ഇതിൻ്റെ താഴത്തെ ഭാഗത്ത് സെറ്റിലാകാൻ വേണ്ടി ഒരു 4-5 തവണ ഇതുപോലെ ലൈറ്റായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിനുശേഷം ഈ ഒരു സാബ് എടുക്കുക. ഇതിന് രണ്ട് പാർട്ടാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഹെഡ് എൻഡ്, മറ്റേത് ടെയിൽ എൻഡ്. നമ്മളെപ്പോഴും ഈ ഒരു ടെയിൽ എൻഡിൽ പിടിച്ചുകൊണ്ടായിരിക്കണം നമ്മളെപ്പോഴും ഇത് ഉപയോഗിക്കുന്നത്. ഓക്കെ, ഒരിക്കലും ഈ ഒരു ഹെഡ് എൻഡ് നമ്മൾ ടച്ച് ചെയ്യാൻ പാടുള്ളതല്ല. ഈ ഒരു ഭാഗം നമുക്ക് ഇതുപോലെ കീറിയെടുക്കാവുന്നതാണ്. നമ്മളിത് എടുത്തിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഇനി ഈ ഒരു ടെസ്റ്റ് എങ്ങനെയാണ് ചെയ്യേണ്ടത് വെച്ചാൽ, ഈ ഒരു സ്വാബ് എടുത്തതിന് ശേഷം ഇതുപോലെ നിങ്ങളുടെ മൂക്കിലേക്ക് ഏകദേശം ഒരു 2 സെൻറ്റിമീറ്റർ ഉള്ളിലേക്ക് ഇതുപോലെ ഒരു 10 സെക്കൻഡോളം തിരിച്ചു കൊടുക്കുക. അതുപോലെ മറ്റേ മൂക്കിലും ഉടനെ തന്നെ തിരിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ ഒരു സൊല്യൂഷനിലേക്ക് ഇത് ഡിപ്പ് ചെയ്യുകയാണ് വേണ്ടത്. അതെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഇത് തുറന്ന് അതിനുശേഷം ഇതിൽ കുറച്ച് സമയം നമുക്ക് ഇതിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അതിനുശേഷം ഇവിടെ ഒരു ബ്രേക്ക് പോയിൻ്റ് ഉണ്ട്, നമുക്കിതുപോലെ ഇത് ഒടിച്ചെടുക്കാവുന്നതാണ്. ഇതിപ്പം ഒടിച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു ക്യാപ്പ് നമുക്ക് ഇതുപോലെ മൂടി വെക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അതിനുശേഷം ഈ ഒരു ടെസ്റ്റ് കിറ്റ് എടുത്തിട്ട് 2 ഡ്രോപ്പ് ഇതുപോലെ നമ്മളിവിടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം.
സെയിം സംഭവം ഇവിടെയും കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ ഇവിടെ ഓൾറെഡി ടൈമർ സ്റ്റാർട്ടായിട്ടുണ്ട്, 15 മിനിറ്റാണ് അവർ പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾ ഈ ഒരു ടൈമർ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ 15 മിനിറ്റ് നിങ്ങൾ കാത്തിരിക്കുക. അപ്പോൾ നമ്മളെ ടെസ്റ്റ് ഇവിടെ കംപ്ലീറ്റ് ആകാനായിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 1 മിനിറ്റ് മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ നിങ്ങളെപ്പോഴും ഈ ഒരു ടൈമർ സെറ്റ് ചെയ്യാൻ കൊണ്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു ഡ്രോപ്പ് ഉറ്റിച്ചതിന് ശേഷം ആ ഒരു ടൈമിൽ തന്നെ നിങ്ങൾ ടൈമർ പിന്നെ ഓൺ ചെയ്യേണ്ടതാണ്. ഇല്ലെങ്കിൽ ടൈം നോട്ട് ചെയ്ത് വെച്ചാൽ മതി. ഇല്ലെങ്കിൽ മൊബൈലിലോ നിങ്ങളുടെ വാച്ചിലോ മറ്റോ സ്റ്റോപ്പ് വാച്ച് ഉണ്ടെങ്കിൽ ആ ഒരു ടൈം ജസ്റ്റ് നോട്ട് ചെയ്താൽ മതി. അപ്പോൾ 15 മിനിറ്റിലാണ് ഇതിൻ്റെ റിസൾട്ട് വരുന്നത്. അതുവരെ മാത്രം വെയിറ്റ് ചെയ്താൽ മതി എന്നുള്ള ആ ഒരു കൺസെപ്റ്റിലാണ് 15 മിനിറ്റ് പറയുന്നത്. ഇനി ഒരു 20 മിനിറ്റിന് ശേഷമൊക്കെ വരുന്ന റിസൾട്ട് ഇൻവാലിഡ് ആയിരിക്കും. അതുകൊണ്ട് 20 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്തിട്ടും നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു റെസ്പോൺസ് ഒന്നും ഇത് കാണിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അതിനുശേഷം വരുന്ന റിസൾട്ട് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നർത്ഥം. അപ്പോൾ ഇത് ഏകദേശം കംപ്ലീറ്റ് ആകാനായിട്ടുണ്ട്. ഈ ഒരു ബീപ്പ് സൗണ്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നതാണ്. അതിനുശേഷം ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ടെസ്റ്റ് കാർഡ് ഒരു പ്ലെയിൻ സർഫസിൽ വെച്ചിട്ട് നിങ്ങൾക്കിത് സ്കാൻ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ആ ഒരു ടെസ്റ്റ് കാർഡ് ഇവിടെ അപ്ലോഡായിട്ടുണ്ട്. അപ്ലോഡ് യുവർ ടെസ്റ്റ് റിസൾട്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ആ ഒരു QR കോഡ് സ്കാൻ ചെയ്യാനിവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും അത് സ്കാൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം ഇവിടെ എൻഡ് ടെസ്റ്റ് ആൻഡ് ജനറേറ്റർ റിപ്പോർട്ട് എന്നുള്ളൊരു സംഭവമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ടെസ്റ്റ് എൻഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അത് ചെയ്യുക. അതിനുശേഷം കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു ടെസ്റ്റ് റിപ്പോർട്ട് ഇവിടെ ജനറേറ്റ് ആയിട്ടുണ്ട്. അത് വ്യൂ ഡീറ്റെയിൽ റിപ്പോർട്ട് പറഞ്ഞിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ PDF ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു റിപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അത് വേണമെങ്കിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ട്രാവലൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഓക്കെ, അത് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഷെയർ ഓപ്ഷനുണ്ട്. നിങ്ങൾക്ക് മറ്റേതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലേക്ക് ഷെയർ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ടെസ്റ്റ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അതിനുശേഷം ടെസ്റ്റ് കഴിഞ്ഞാൽ ഡൺ കൊടുക്കുക. അപ്പോൾ വളരെ നല്ലൊരു സംഭവമാണ് ഇത് ഉപയോഗിച്ചിട്ട് ചെയ്യുന്നത്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിനി ഇൻ കേസ് നിങ്ങൾ സിംപ്റ്റമാറ്റിക് ആണ്, ഇല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു പേഷ്യൻ്റായിട്ട് നിങ്ങൾക്ക് ക്ലോസ് കോണ്ടാക്ട് ഉണ്ടായിട്ട് അങ്ങനെ നിങ്ങൾക്ക് വരാനുള്ള സാധ്യത നിങ്ങൾക്ക് തന്നെ നല്ല ഉറപ്പുണ്ടെങ്കിൽ, നിങ്ങൾ ടെസ്റ്റ് ചെയ്തതിന് ശേഷവും നിങ്ങൾക്ക് നെഗറ്റീവാണ് റിസൾട്ടെങ്കിൽ ഒരു RT-PCR ടെസ്റ്റ് എടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ പോസിറ്റീവ് കേസ് ആണെങ്കിൽ ഓൾറെഡി നിങ്ങൾക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അതിൻ്റെ ഫർദർ സ്റ്റേജിലേക്ക് നിങ്ങൾ പ്രൊസീഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ടെസ്റ്റ് കണ്ടക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊക്കെ കംപ്ലീറ്റ് ആയതിനു ശേഷം ഈ ഒരു സംഭവങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഡിസ്പോസൽ ബാഗിൽ നമ്മൾ ഇട്ടതിന് ശേഷം ഇത് നമുക്ക് ഡിസ്പോസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അതിനുശേഷം നമ്മൾ കൈകളൊക്കെ നല്ല രീതിയിൽ വാഷ് ചെയ്യുക. അതുപോലെ നമ്മൾ ഈ ടെസ്റ്റ് ചെയ്ത ആ ഒരു സർഫസ് നല്ല രീതിയിൽ സാനിറ്റൈസ് ഒക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ മറ്റുള്ളവരുടെ അറിവിലൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് വെച്ച് ആ ഒരു നോട്ടിഫിക്കേഷൻ ഓൺ എന്ന് ക്ലിക്ക് ചെയ്തു നോക്കുക. എന്നാൽ മാത്രമേ ഞാനെപ്പോഴും പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് സമയാസമയം വരികയുള്ളൂ. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.